കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നമസ്തപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനുപേഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ശ്രീരാധാ ഗോവിന്ദ റിസ്പോൺ മംഗളാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വസന്തമാതാജി കേറിയിട്ടില്ല കേട്ടോ. അമ്പിയമാതാജി ഉണ്ടോ? ഇന്നലെ അമ്പിയമാതാജി ഇരുത്തിരിക്കുന്ന എന്തൊന്നുണ്ടാവും. ഇല്ല മാതാജി ഇന്നില്ല, ഇടും, ഇട്ടേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത്. വേറെ ആരെ കോഹോസ്റ്റ് ആക്കണം? ആക്കിയാലും നമുക്ക് ഇടാനൊക്കത്തില്ലല്ലോ മാതാജി. അല്ല, ഇന്നലെ അമ്പിയമാതാജി മാതാജി ഇട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്. വസന്തമാതാജി ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇന്നലെ അമ്പിയമാതാജി ഇട്ടിരിക്കുന്നുണ്ട്. ശരിയാ, എന്നാ വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കും. ഹരേ കൃഷ്ണ. പോയാലാണ് പാട്. ഹരേ കൃഷ്ണ. നെറ്റ് പോയാല്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 47-48. ദധ്യാന ഉദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധദിഷണ പരേ യസ്മിൻ നാരായണ പദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മനിഭി വിധൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹീം വിരജേന ആത്മനൈവ ഹീം വിരജേന ആത്മനൈവ ഹീം. ആത്മനൈവ ഹീയാണ് ആത്മനൈവ ഹി. തദ്ധ്യാന ഉദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധാതിഷണാ പരേ തസ്മിൻ നാരായണ പദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മനിഭിः വിധൂതകൽമഷാസ്ഥാനം വിരജേന ആത്മനായേവ ഹി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചിരുന്നു? വായിച്ചോളൂ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്യാനോദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധാദിഷണാ പരേ തസ്മിൻ നാരായണാ പദേ ഏകാന്തമതയോ ഗതിം അവാപൂർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മഭിः വിദുതകൽമഷോസ്ഥാനം വീരോജേനാത്മനൈവ ഹി. ഹരേ കൃഷ്ണ മാതാജി. വിരജേന. ഹരേ കൃഷ്ണ. വിരജേന ആത്മന ഏവ. ആത്മനായവ ഹി. ഇവിടെ വിധു എന്നുണ്ട്, ദീർഘമുണ്ട്.
സ്വന്തമേളിൽ സംസ്കൃതം കണ്ടില്ലേ ദീർഘമുണ്ട്. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശീലപ്രഭാതത്തിന്റെ അത് ധ്യാന അനുകൂലമായ ധ്യാനം, ഉദ്രിക്തയ സ്വതന്ത്രമായ ഭക്തി നിർഭരമായ മനോഭാവത്താൽ വിശുദ്ധ പരിശുദ്ധമാക്കി കൃഷ്ണ ബുദ്ധിയാൽ പരേ അതീന്ദ്രനിൽ തസ്മിൻ അതിൽ നാരായണ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ പദേ പാദാരവിന്ദങ്ങളിൽ ഏകാന്തമതയ ഏകനായ പരമോന്നതനിൽ സുസ്ഥിരരായവർ ഗതി പ്രാപ്യസ്ഥാനം അബാബു പ്രാപ്തമാക്കി. ദുരവാപാം പ്രാപ്തമാക്കാൻ വളരെ വിഷമമേറിയ തേ അവരാൽ അസദ്ഭിഹി ഭൗതികവാദികളാൽ വിഷയ ആത്മഭിഹി ഭൗതിക ആവശ്യങ്ങളിൽ മുഴുകിയവർ വിധൂത ശുദ്ധീകരിച്ചു. കൽമഷഹ ഭൗതിക മാലിന്യങ്ങൾ സ്ഥാനം ധാമം വിരജേന ഭൗതിക ആസക്തി കൂടാതെ ആത്മനായേവ ഇതേ ശരീരത്താൽ ഹി നിശ്ചയമായി. അപ്പൊ പാണ്ഡവരെങ്ങനെയാണ് ധാമത്തിലെത്തിയതെന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അവർ അത്രയ്ക്ക് പരിശുദ്ധരായതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഏതൊന്നും അവരെ തീണ്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഭൗതികവാദികൾക്ക് എത്തിപ്പെടാൻ സാധ്യമല്ലാത്ത ഭഗവാന്റെ ധാമത്തിൽ അവരുടെ ഭൗതിക ശരീരത്തോടു കൂടി തന്നെ അവർക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് അല്ലെ, പൂന്താനം ഉടലോടെ സ്വർഗത്തിൽ പോയി എന്നൊക്കെ അല്ലേ. അപ്പൊ നമ്മളത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഭാഗവതത്തിൽ തന്നെ പറയുന്നു എന്താണ്, പാണ്ഡവർ ഉടലോടെ തന്നെ എവിടെ എത്തിയെന്നാണ്, ഭഗവാന്റെ ധാമത്തിൽ എത്തിയെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ പൂന്താനം നമ്പൂതിരിയെ കുറിച്ച് പറഞ്ഞത് ശരിയായിരിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ ഒരു പോകാനായിട്ടുള്ള സാധ്യത ഇവിടെ ഭാഗവതത്തിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് പാണ്ഡവര് എങ്ങനെ ഉടലോട് എവിടെ എത്തി, ധാമത്തിലെത്തി. സ്വർഗമല്ല ധാമം. വിവർത്തനം ഭാവാർത്ഥ ശീലപ്രഭാതർക്കില്ല. അപ്രകാരം നിരന്തരമായ ഭക്തി നിർഭര സ്മരണ മൂലമുള്ള പരിശുദ്ധ അവബോധത്താൽ അവർ പരമോന്നത നാരായണനായ ശ്രീകൃഷ്ണ ഭഗവാനാൽ ഭരിക്കപ്പെടുന്ന ആത്മീയ ലോകത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ ഏറ്റവും വലിയ നേട്ടമാണ് പാണ്ഡവർ നേടിയത് അല്ലേ. അങ്ങനെ എന്താ എങ്ങനെ നേടാൻ കഴിഞ്ഞത്? നിരന്തരമായ എന്ന് വെച്ചാല് ഒരു സമയം പോലെ അത് തന്നെ നിരന്തരം എപ്പോഴും ആരെ സ്മരിക്കുന്നു? ഭഗവാനെ സ്മരിക്കുന്നു. എങ്ങനെ സ്മരിക്കുന്നു? കംസൻ സ്മരിച്ചതുപോലെയാണോ? അല്ല അല്ലെ. പ്രേമപൂർവം ഭക്തി നിർഭര സ്മരണയാണ് അല്ലെ. അപ്പൊ ഭക്തിയാൽ നിറഞ്ഞ, നിർഭര എന്ന് പറഞ്ഞാൽ നിറഞ്ഞ അല്ലെ, ഭക്തിയാൽ നിറഞ്ഞ സ്മരണയാണ് ആർക്കുണ്ടായിരുന്നത്? പാണ്ഡവർക്ക്. അപ്പൊ അതെന്താണ്? പരിശുദ്ധ അവബോധമാണ് അല്ലെ. അങ്ങനെയുള്ള സ്മരണ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അവബോധം പരിശുദ്ധമാണ്, ഒട്ടും തന്നെ മാലിന്യം ഇല്ലാത്തതാണ്. അങ്ങനെ അവർ എന്ത് ചെയ്തു? പരമോന്നത നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ ഭരിക്കപ്പെടുന്ന അധിപനാരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. എവിടെ? ആത്മീയ ലോകത്തിന്റെ അധിപൻ, വൈകുണ്ഠത്തിന്റെ ഗോലോക വൃന്ദാവനത്തിന്റെ ആ ആത്മീയ ലോകത്തിൽ അവർ എത്തിച്ചേർന്നു. ഏകനായ പരമപുരുഷന ഭഗവാനെ വ്യതിചലനമില്ലാതെ, ഇവിടെ ഏകനായ എന്ന് പറയാൻ കാരണം എന്താ? ഏതാണ്? എന്താ പറയാ, എത്ര മുക്കോടിയാണ്? 30 മുക്കോടി ദേവന്മാരുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാണ്? ദേവന്മാരിൽ ഒരുവനല്ല അല്ലെ. അപ്പൊ ഏകനാണ്. അപ്പൊ ഏകനായ പരമപുരുഷ ഭഗവാനെ വ്യതിചലനമില്ലാതെ അനന്യ ചിന്തയോ അല്ലെ, അതാണ് വ്യതിചലനമില്ലാതെ, വേറൊരു ചിന്തയുമില്ലാതെ ധ്യാനിക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാപ്തമാകുകയുള്ളൂ. അപ്പൊ ഭഗവാനെ തന്നെ ശുദ്ധഭക്തിയോട് വേറൊരു ചിന്തയുമില്ലാതെ ഭഗവാൻ മാത്രമാണ് പരമോന്നതൻ എന്ന രീതിയിൽ ശുദ്ധഭക്തിയോട് ധ്യാനിക്കുന്നവർക്ക് എവിടെ എത്താൻ പറ്റും? ഭഗവാന്റെ ധാമത്തിൽ എത്താൻ പറ്റും. ഭൗതിക ജീവിത സങ്കല്പത്തിൽ ആമഗ്നരായവർക്ക് ഗോലോക വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ധാമത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. ഇപ്പൊ ഭൗതികവാദികൾക്കൊന്നും സാധ്യമല്ല അല്ലെ. നമ്മളൊക്കെ ഇപ്പൊ ആത്മീയതയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ, കനിഷ്ഠാധികാരികളായിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഭൗതികതയിൽ നിന്ന് വിമുക്തരായിട്ടില്ല.
അപ്പൊ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അതാണ് ഭൗതികമായിട്ടുള്ള ചിന്തകൾ ഉള്ള സങ്കല്പം എന്ന് പറയുമ്പോൾ ചിന്തകൾ ഉള്ളവർക്ക് ഗോലോക വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീകൃഷ്ണന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. എന്നാൽ അപ്പൊ ഇവിടെ ശ്രീകൃഷ്ണ ധാമത്തിനാണ് ഏറ്റവും ക്യാപിറ്റൽ സിറ്റിയാണ്, വൈകുണ്ഠത്തിന്റെ ക്യാപിറ്റൽ സിറ്റി എന്നാണ് ഇതിനെ പറയുന്നത്, വൃന്ദാവനം. വൃന്ദാവനത്തെ പറയുന്നത്. എന്നാൽ പാണ്ഡവർ എല്ലാവിധ നമ്മളിപ്പോ കേരളം എന്ന് പറയുമ്പോൾ അതിന്റെ ക്യാപിറ്റൽ സിറ്റി ട്രിവാൻഡ്രം എന്ന് പറയുന്നത് പോലെ ഏതാണ് എല്ലാ വൈകുണ്ഠ ലോകങ്ങളുടെയും ക്യാപിറ്റൽ സിറ്റി ആയിട്ട് കണക്കാക്കുന്നു ഗോലോക വൃന്ദാവനത്തിൽ. അവിടെ രാധാറാണിയും അതേപോലുള്ള ശുദ്ധഭക്തരും അവിടെ ഉണ്ട്. എന്നാൽ പാണ്ഡവർ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ വിമുക്തരാകയാൽ ആ ധാമത്തിൽ അവരുടെ അതേ ശരീരങ്ങളോടുകൂടി എത്തിച്ചേർന്നു. അപ്പൊ ഗോലോക വൃന്ദാവനത്തില് രാധയുടെയും രാധാറാണിയുടെയും അതുപോലെ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെയും അടുത്ത് അവരെങ്ങനെയാണ് ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന അതേ ശരീരത്തോടുകൂടി അവർ എത്തിച്ചേർന്നു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ശ്രീല ജീവഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് സത്വം രജസ് തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ നിവിഷ്ടനായ ഒരു വ്യക്തിക്ക് ശരീരമാറ്റം കൂടാതെ ജീവിതത്തിന്റെ പരമപരിപൂർണതയിൽ എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ത്രിഗുണങ്ങളിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ ശുദ്ധ സത്വഗുണത്തിലെത്തും അല്ലേ. അപ്പൊ അതാണ് ഗുണാതീത അവസ്ഥ അല്ലെ. ആ ഗുണാതീത അവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ എവിടെ എത്തുന്നത്, അതീന്ദ്രിയ തലത്തില് എത്തുന്നത്. അങ്ങനെ അതീന്ദ്രിയ തലത്തിൽ എത്തിയവർക്കാണ് എവിടൊക്കെ എന്താണ് ശരീരം മറ്റേ ഏത് ശരീരം എന്ന് പറയുന്നത് നമ്മൾ ആത്മീയ ശരീരം ഒന്നും കിട്ടണ്ട. ആത്മീയ ശരീരം ലഭിക്കാതെ തന്നെ അവർക്ക് ഭൂമിയിൽ ഉണ്ടായിരുന്ന അതേ ശരീരത്തോടുകൂടി, അതാണ് ശരീരമാറ്റം കൂടാതെ. അപ്പൊ ശുദ്ധഭക്തർക്കെല്ലാം എന്ത് കിട്ടും, ആത്മീയ ശരീരം കിട്ടും. ഇവർ അത്രയ്ക്ക് മെച്ചമായത് കാരണം എന്താണ് അവർക്ക് ആത്മീയ ശരീരം വേണ്ടി വന്നില്ല. ഈ ശരീരത്തോടുകൂടി എന്ന് വെച്ചാൽ അവർ ഇവിടെ തന്നെ മുക്താത്മാക്കളായിട്ടിരുന്നവരാണ്. അപ്പൊ അവർക്ക് അത്രയ്ക്കും ഇതാണ് ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഒരു രസതന്ത്രജ്ഞന് രാസപ്രവർത്തനങ്ങളിലൂടെ എപ്രകാരമാണോ ഓടിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയുന്നത്, അതേപോലെ ഒരു വ്യക്തി അവൻ ആരുമായിക്കൊള്ളട്ടെ അംഗീകരിക്കപ്പെട്ട ആത്മീയ ആചാര്യന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ആത്മീയ ശിക്ഷണപരമായ പ്രവർത്തികൾ അനുഷ്ഠിക്കുക വഴി അവന് ഒരു ദ്വിജബ്രാഹ്മണന്റെ പരിപൂർണത പ്രാപ്തമാക്കാൻ കഴിയുന്നു എന്ന് ശ്രീ സനാതന ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഹരിഭക്ത വിലാസത്തിൽ പറയുന്നു. നമ്മളിത് ഒന്നാമത്തെ സ്കന്ധത്തിൽ പഠിച്ചതാണ് അല്ലെ, വിപ്രൻ അല്ലെ, ബ്രാഹ്മണൻ വിപ്രൻ അല്ലെ, ദ്വിജൻ, അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ എന്താണ് ഉപനയനം കൊള്ളുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഒരു വ്യക്തി ആരായിട്ട് മാറുന്നു, ദ്വിജനായിട്ട് മാറുന്നു. അതായത് അദ്ദേഹത്തിന് രണ്ടാം ജന്മം കിട്ടുന്നു. അദ്ദേഹത്തിന് വിദ്യ അഭ്യസിക്കണം, വേദങ്ങൾ അഭ്യസിക്കാനുള്ള അവകാശം അതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് വൈഷ്ണവൻ എന്നാണ് പറയുന്നത്. ബ്രാഹ്മണന്റെ ഗുണങ്ങളെക്കാൾ മെച്ചമായിട്ട് ഏതാണ് ഒരു വൈഷ്ണവനിൽ ബ്രാഹ്മണ ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കും. എന്നാൽ ഒരു ബ്രാഹ്മണനിൽ വൈഷ്ണവ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം എന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് വൈഷ്ണവൻ എന്നാണ് നമ്മൾ പഠിച്ച കാര്യമാണ്. ഇതൊക്കെ ഒന്നാം സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചു. അപ്പൊ എന്താണ് ഇവിടെ എടുത്തു പറയുന്നത്, എന്താണ് ഒരു ആത്മീയ ആചാര്യന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ആത്മീയ ശിക്ഷണപരമായ പ്രവർത്തികൾ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആവുമ്പോഴാണ് അവൻ ആരായിട്ട് മാറുന്നത്, ദ്വിജബ്രാഹ്മണനായിട്ട് മാറുന്നത്. ദ്വിജബ്രാഹ്മണനാണ് ക്രമേണ എന്ത് കിട്ടുന്നത്, പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ നല്ല ഗുണങ്ങളും ആർക്കുണ്ടാവുമെന്നാണ്, ദ്വിജബ്രാഹ്മണന് ഉണ്ടാകും. അപ്പൊ അത് അദ്ദേഹം പിന്നെയും ഭക്തിയുത സേവനം ചെയ്യുക വഴി അദ്ദേഹത്തിന് പരിപൂർണത പ്രാപിക്കാം. അത് ദ്വിജബ്രാഹ്മണനായിട്ട് ഇവിടെ നിൽക്കുകയല്ല വേണ്ടത്. പിന്നെ ഏതാണ്, വീണ്ടും ഭക്തിയുത സേവനം, ഗുരുവിന്റെ നിർദ്ദേശാനുസരണം. ഇവിടെ ആർക്കെങ്കിലും കിട്ടിയിട്ട് ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അർജുനന് നേരിട്ട് കുരുക്ഷേത്രത്തിൽ കിട്ടിക്കഴിഞ്ഞു അല്ലെ. പിന്നെ ഏതാണ്, പഞ്ചപാണ്ഡവന്മാരുടെയും കുന്തി ദേവിയുടെയും എല്ലാം
ഗുരുവായിട്ട് ഗുരുസ്ഥാനത്ത് ആരുണ്ട്, ഉപദേശകനായിട്ട് ആരുണ്ട്, ഭഗവാനുണ്ട് അല്ലെ? അപ്പൊ യഥാർത്ഥ ഗുരുവിൽ നിന്ന് തന്നെ അവർക്ക് എല്ലാ ശിക്ഷണങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർ ഉടലോടെ ധാമത്തിലെത്താൻ യോഗ്യരായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നാണ് സനാതന ഗോസ്വാമി ഹരിഭക്തി ഭക്തവിലാസത്തിൽ ദ്വിജബ്രാഹ്മണനെ കുറിച്ചും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മീയാചാര്യന്റെ പങ്കിനെ കുറിച്ചും എടുത്തു പറയുന്നു. ആകെ ശരീരമാറ്റം പോലും കൂടാതെ ബ്രാഹ്മണനായി തീരാനുള്ള അല്ലെങ്കിൽ അതേ ശരീരത്തിൽ എവിടെ പോകാനായിട്ട് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള പ്രക്രിയയിൽ പ്രധാനമായത് യഥാർത്ഥ മാർഗനിർദ്ദേശമാണ്. അപ്പൊ യഥാർത്ഥ ഗുരുവിന്റെ, അതായത് ഗുരുശിക്ഷ പരമ്പരയിലൂടെ എത്തിയ പ്രഭുപാദക പോലെയുള്ള ഇതാണ് ബ്രഹ്മ മാധ്വ അല്ലെ ഗൗഡീയ സമ്പ്രദായത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഗുരുവിന്റെ, നമ്മളിവിടെ ഇതില് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ അത് പറയാം. അല്ലെങ്കിൽ ശ്രീ സമ്പ്രദായോ രുദ്ര സമ്പ്രദായോ കുമാര സമ്പ്രദായോ ഏതിലാണെങ്കിലും എന്ത് വേണം, ഒരു ശരിയായിട്ടുള്ള ആത്മീയ ആചാര്യന്റെ നിർദ്ദേശത്താലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭക്തിയുത സേവനം ഒക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ശരീരത്തോടു കൂടി തന്നെ പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥ മാർഗനിർദ്ദേശമാണ് പ്രധാനം എന്നാണ്, ഗുരുവിന്റെ മഹത്വമാണ് അവിടെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി ഹി എന്ന് ഉപദേശിച്ചിരിക്കുന്ന പദം ഈ സത്യത്തെ സ്പഷ്ടമായി ഉറപ്പിക്കുന്നുവെന്ന് ജീവഗോസ്വാമി പരാമർശിക്കുന്നു. ഹി എന്ന് വെച്ചാൽ ഉറപ്പിക്കൽ എന്നുള്ളതാണ്, തീർച്ചയായും എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഈ യാഥാർത്ഥ്യത്തെ കുറിച്ച് ഏതൊരു സന്ദേഹവുമില്ല, ഉറപ്പിച്ച് പറയുന്നത്. അപ്പൊ സംശയരഹിതമായിട്ട് ഉറപ്പിച്ച് പറയുന്നതിനാണ് ഹി എന്ന് പറയുന്നത്. അപ്പൊ ശ്ലോകത്തിൽ വന്ന ഹി അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ശീലജീവ ഗോസ്വാമിയുടെ ഈ പ്രസ്താവന ഭഗവത്ഗീത 14:26 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തുകൊണ്ട് സ്ഥിരീകരിക്കുന്നു. ശ്ലോകാരെങ്കിലും ചൊല്ലിക്കോളൂ. 14:26. വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഈ ഭഗവത്ഗീത 14:26 പറയുന്നത് എന്താണ്? വ്യതിചലനമില്ലാതെ അല്ലെ, മാംസയോ അവ്യഭിചാരേണ എന്നാണ് അല്ലെ. പിന്നെ ഏതാ പറയുന്ന? ഭക്തിയോഗേന സേവതേ. അപ്പൊ നമുക്ക് അർത്ഥമെല്ലാം വാക്കുകൾ കേൾക്കുമ്പോ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ. സഗുണാൻ സമ്മതി തൈറ്റാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് അവന് സാധിക്കുന്നു. വ്യതിചലനമില്ലാതെ എന്ത് ചെയ്യുന്നു? ക്രമാനുഗതമായി. അപ്പൊ അവിടെ ഒരു ക്രമാനുഗതം എന്ന് വെച്ചാൽ നമ്മൾ സാധനാ ഭക്തി ചെയ്ത് പിന്നെ ഏതാണ് രാഗാനുഗ ഭക്തി ചെയ്ത് ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ നമ്മൾ പോകുന്നു അല്ലെ. ഭക്തി രസാമൃത സിന്ധുവിൽ നമ്മൾ 9 സ്റ്റേജസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ഓർത്തുകൊള്ളുക. അപ്പൊ അങ്ങനെ നമ്മൾ ക്രമാനുഗതമായി ഒറ്റയടിക്കല്ല പോകുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരുവന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്തിച്ചേരാൻ കഴിയണം. അപ്പൊ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. എന്നിട്ട് അദ്ദേഹം എവിടെ എത്തുന്നു? ബ്രഹ്മപദത്തിൽ തന്നെ എത്തിച്ചേരുന്നു. അതായത് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. മാത്രവുമല്ല ഭക്തിയുത സേവനം, അതേ ഭക്തിയുത സേവന അനുഷ്ഠാനത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം വീണ്ടും അധികതരമായി പുരോഗതി പ്രാപിക്കുമ്പോൾ ഭഗവാൻ സ്വധാമത്തിലേക്ക് ശരീരം മാറ്റം കൂടാതെ മടങ്ങി ചെല്ലുന്നതുമായി ബന്ധപ്പെടുത്തി നാം മുമ്പ് വിവരിച്ചതുപോലെ 32ാം ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ നിസ്സന്ദേഹം ഒരുവന് ശരീരമാറ്റം കൂടാതെ പരമമായ ആത്മീയ ലോകത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? നമ്മൾ ഓരോ സ്റ്റേജ് ആയിട്ട് പുരോഗമിച്ച് ഭക്തിയുത സേവനത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാര ബ്രഹ്മഭൂത അവസ്ഥയിലെത്തി അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്തിയുത സേവനം മുടങ്ങാതെ ഭഗവാൻ സമർപ്പിതരായി ചെയ്യുമ്പോ, അനന്യഭക്തിയ ചെയ്യുമ്പോ എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ പുരോഗതി പ്രാപിക്കുന്നു. അപ്പോഴാണ് നമുക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റുന്നത്? സ്വധാമത്തിലേക്ക്. നമ്മുടെ ധാമമാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ സ്വന്തം കുടുംബമാണല്ലേ. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, ഭഗവാനോട് കോമ്പീറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, മത്സരിച്ച്.
പോകുന്നത്. ഭഗവാന്റെ ആ ഐശ്വര്യങ്ങളെല്ലാം, ശ്രദ്ധൈശ്വര്യങ്ങളെല്ലാം നമുക്കും വേണം എന്നുള്ള, എനിക്കും പറ്റും എന്ന തരത്തിൽ ആഗ്രഹിച്ചപ്പോഴാണ് ഭഗവാൻ നമുക്ക് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുകയും നമ്മളെ ഇങ്ങോട്ട് വിട്ടത് എന്നാണ്. അപ്പൊ സ്വധാമത്തിലേക്ക്, സ്വന്തം കുടുംബത്തിലേക്ക് ശരീരമാറ്റം കൂടാതെ മടങ്ങി ചെല്ലുന്നതുമായി നമുക്ക് നേരത്തെ 32-ാം ശ്ലോകത്തിൽ പറഞ്ഞതാണ് അല്ലെ. അപ്പൊ അങ്ങനെ അദ്ദേഹം അവിടെ നമുക്ക് ആത്മീയ ലോകത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാം. അപ്പൊ ഇവിടെ പാണ്ഡവരെല്ലാം എവിടെ എത്തിച്ചേർന്നു? ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. അവർക്ക് മാത്രമല്ല, ഏതൊരു ജീവജാലത്തിനും, മനുഷ്യജീവിക്കാണ് അവിടെ സാധ്യമാകുന്നത് അല്ലെ. മറ്റു ജീവജാലങ്ങൾക്കൊന്നും ഇത്രയും വിവേകമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യജന്മം കിട്ടിയ നമുക്ക് എന്ത് ചെയ്യാം? പാണ്ഡവരെ പോലെ ശുദ്ധഭക്തരായിട്ട് ഭഗവാനെ സേവിക്കുന്ന, ഭഗവാനെ എപ്പോഴും മനസ്സിൽ സ്മരിച്ച് പ്രവർത്തിക്കുന്നവരാകുമ്പോ എന്ത് ചെയ്യാം? നമ്മൾ ഓരോരുത്തർക്കും എവിടെ എത്താമെന്നാണ്? സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചു പോകാം. വീണ്ടും ഒരു തിരിച്ചു വരവില്ല. ഇങ്ങോട്ട് വീണ്ടും ഒരു തിരിച്ചു വരവ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 49. ഓം നമോ ഭഗവതേ വാസുദേവായ. വിധിരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ഛിത്താ വിധിരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ഛിത്താ പിതൃഭി സ്വക്ഷയം യയോ. അപ്പൊ ഇവിടെ വിതുരയുടെ കാര്യം പറയുന്നു. വിതുരർ എവിടെ എത്തി? തിരിച്ച് തന്റെ തിരിച്ച് വിതുരരുടെ സ്ഥലത്തെത്തി അല്ലെ. വിതുരർ എവിടെന്നാ വന്നത്? പിതൃലോകത്ത് അല്ലെ. വന്ന് പഴയ ഡ്യൂട്ടി വീണ്ടും ഏറ്റെടുത്തു അല്ലെ. യമരാജൻ അല്ലെ. യമരാജനായിട്ട് യമരാജ പദവിയിലേക്ക് വീണ്ടും വന്നു. അപ്പൊ എവിടെ നിന്നാണ് അദ്ദേഹം ഈ ശരീരം ഉപേക്ഷിച്ചത്? പ്രഭാസത്തിൽ നിന്നല്ലേ. പ്രഭാസത്തിൽ നിന്ന് ഈ ശരീരം ഉപേക്ഷിച്ച് പിതൃലോകത്തെത്തി അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ഛിത്താ പൃഥിവീ സ്വക്ഷയം യയോ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദത്തിന്റെ പദാനുപദാർത്ഥം. വിതുരർ യുധിഷ്ഠിര മഹാരാജാവിന്റെ പിതൃ സഹോദരൻ അഭിയും പരിത്യജ്യ ശരീരം ഉപേക്ഷിച്ച ശേഷം പ്രഭാസേ, പ്രഭാസം എന്ന തീർത്ഥസ്ഥലത്തിൽ, അവിടെയാണ് ഭഗവാൻ യദുവംശജരെയൊക്കെ കൊണ്ടുപോയത് അല്ലെ. അവിടെ പോകാനാണ് ആവശ്യപ്പെട്ടത്. യദുവംശജരുടെ അടുത്തെല്ലാം അവിടെ പോകാൻ പറഞ്ഞു. അവിടെ വെച്ചാണ് അവർ തമ്മിൽ തല്ലി ശരീരം ഉപേക്ഷിച്ചത്. കാരണം എന്താ? ശരീരം ഉപേക്ഷിക്കണം എന്നുള്ളത് ഭഗവാന്റെ ഒരു നിശ്ചയമായിരുന്നു അല്ലെ. ഭഗവാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കൂടെ. അപ്പൊ ഭഗവാൻ പോകുന്നതിന് മുമ്പേ അവരെല്ലാം തിരിച്ച് ധാമത്തിലേക്കും വൈകുണ്ഠത്തിലേക്കും, അല്ലെങ്കിൽ ചിലരൊക്കെ സ്വർഗലോ ദേവന്മാരും ഉണ്ട് അതില്. അപ്പൊ അവരെല്ലാം ദേവലോകം തുടങ്ങിയ ലോകങ്ങളിലേക്ക്, ഉന്നത ലോകങ്ങളിലേക്ക് അവരെല്ലാം തിരിച്ചുപോയി. അപ്പൊ അത് പ്രഭാസത്തിൽ വെച്ചാണ്. ഭഗവാനോടൊപ്പം ഭഗവാന്റെ ധാമത്തിൽ പോയവരെല്ലാം ദ്വാരകയിൽ നിന്ന് പോയെന്നാണ് പറയുന്നത്. അല്ലാത്തവരാണ് എവിടെ എത്തിയത്? പ്രഭാസത്തിൽ എത്തിയതും അവിടെ വെച്ച് അവര് ലിക്കാർ അല്ലെ ഒക്കെ ഉപയോഗിച്ചതും തമ്മില് ആയുധങ്ങൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടി ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നത്. അപ്പൊ അവരെല്ലാം തിരിച്ചു കൊണ്ടുപോകാനാണ്, അവരെല്ലാം പ്രഭാസത്തിൽ പോകാനായിട്ട് ആവശ്യപ്പെട്ടത് ഭഗവാൻ. ദേഹം ആത്മനഃ, അദ്ദേഹത്തിന്റെ ശരീരം, കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ ആവേശേന, ആ ചിന്തയിൽ ആമഗ്നനായി, തത് അദ്ദേഹത്തിന്റെ ചിത്ത വിചാരങ്ങളും പ്രവൃത്തികളും പിതൃലോകത്തിലെ നിവാസികളോടൊപ്പം സ്വക്ഷയം നാമം യാത്രയായി. അപ്പൊ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനെ സ്മരിക്കുകയും പിന്നെ അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചിട്ട് തന്റെ പോവുകയും ചെയ്തു എന്നാണ്. സ്വക്ഷയം, സ്വന്തം ധാമത്തിലേക്ക് പോയി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭാതർക്ക് ജയം. തീർത്ഥാടനത്തിലായിരുന്ന വിതുരർ പ്രഭാസത്തിൽ വെച്ച് ശരീരം വെടിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നായിരുന്ന അദ്ദേഹത്തെ പിതൃലോക നിവാസികൾ സ്വാഗതം ചെയ്യുകയും അവിടെ അദ്ദേഹം തന്റെ യഥാർത്ഥ പദവിയിൽ പുനഃസ്ഥാപിതനാകുകയും ചെയ്തു. അപ്പൊ താൽക്കാലികമായിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന്
നമ്മൾ എടുക്കുന്ന പോലെ ലീവ് എടുത്ത് വന്നതാണ് അല്ലെ, ഭക്തിയുത സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. കാരണം എന്താണ്, അവിടെ അദ്ദേഹത്തിന് എന്താണ് ഇരിക്കാൻ പോലും സമയമില്ലാത്ത തരത്തിൽ തിരക്കാണ് അല്ലെ. അവിടെ എല്ലാ പാപികളും എത്തുകയാണ് അല്ലെ. അപ്പൊ അവരെ എല്ലാം വേണ്ടിടത്തോട്ടൊക്കെ ശിക്ഷ കൊടുത്ത് വിടുക, അങ്ങനെ ഒരു സമയം പോലും അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് അദ്ദേഹം ആര്യമാവിനെ ഏൽപ്പിച്ചിട്ട്, ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്നപ്പോഴോ ഭക്തിയുത സേവനം ചെയ്തു, പാണ്ഡവരുടെ എല്ലാം ഇഷ്ടപ്പെട്ട ഇളയച്ചനായി, പാണ്ഡവർക്കെല്ലാം വേണ്ട ഉപദേശം കൊടുത്തു. പക്ഷെ ഇവിടെയും കുറെ പാപികൾ ഉണ്ടായിരുന്നു അല്ലെ, ധൃതരാഷ്ട്രരും മക്കളും ഒക്കെ അല്ലെ. അപ്പം അതേപോലെയുള്ള രാജാക്കന്മാര്. അപ്പം വിതുരർ വിചാരിച്ചിരിക്കും, നമ്മൾ പറയും പട പേടിച്ച് പന്തളത്ത് പോയപ്പോ ചൂട്ടും കിട്ടിപ്പട എന്ന് പറയല്ലേ ഒരു ചൊല്ലുണ്ടല്ലേ. അതേപോലെ അവിടുന്ന് രക്ഷപ്പെട്ടിങ്ങ് വന്നപ്പോഴ് ഇവിടെയും ഇഷ്ടം പോലെ പാപികളെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അദ്ദേഹം പറയുന്നതൊന്നും ഇവരനുസരിക്കത്തില്ലായിരുന്നു, ധൃതരാഷ്ട്രരും മക്കളും അല്ലെ. പക്ഷെ അദ്ദേഹത്തിന്റെ വിദുര നീതി എന്നാണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ പറയുന്നത് ഭാഗവതത്തിൽ പറയുന്ന വിദുര നീതി. ഈ ധൃതരാഷ്ട്രരും മക്കളും ഒഴികെ സകലരും എന്ത് ചെയ്തു, വിദുര നീതി അനുസരിച്ചു എന്നാണ് പറയുന്നത്. അവർക്കെല്ലാം അത് സ്വീകാര്യമായിരുന്നു, അവരതനുസരിച്ചാണ് ഭരണം നടത്തിയതെന്നാണ് പറയുന്നത്. അപ്പൊ കൗരവരും അദ്ദേഹത്തിന്റെ കുറച്ച് കൂട്ടാളികളും കാണും, കൗരവരുടെ കൂട്ടാളികൾ കാണും അല്ലെ. അപ്പൊ അവരൊഴികെ ബാക്കി എല്ലാവരും വിവിധ നീതി അനുസരിച്ചാണ് ഭരണം നടത്തിയിരുന്നതും ജീവിതം നയിച്ചിരുന്നതും എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും വീണ്ടും പാപികളെ ശിക്ഷിക്കുന്ന പദവിയിലേക്ക് പോയി എന്നാണ് ഇവിടെ പ്രഭാതർ പറയുന്നു. അദ്ദേഹത്തിന് എല്ലാവർക്കും ഭയം, പാപികൾക്കാണ് ഭയം. അതേസമയം ഭക്തർക്ക് അദ്ദേഹത്തെ പേടിക്കേണ്ടതില്ല. കാരണം എന്താണ്, അവിടെ ചെല്ലുമ്പോ അവർക്ക് നല്ല സ്ഥാനങ്ങളാ കിട്ടുന്നത് അല്ലെ. അപ്പൊ അവർക്കൊന്നും ഇവിടെ നരകത്തിലൊന്നും പോകേണ്ടി വരത്തില്ല. അപ്പൊ അതുകൊണ്ട് ശുദ്ധ ഭക്തരൊന്നും അല്ലെങ്കിൽ ഭക്തരൊന്നും അദ്ദേഹത്തെ ഭയപ്പെടേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പാണ്ഡവരും വിതുരരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ, പാണ്ഡവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശാശ്വത സേവകരും, അതേസമയം വിതുരർ പിതൃലോകത്തിന്റെ ഭരണാധികാരമുള്ള യമരാജൻ എന്നറിയപ്പെടുന്ന ദേവനുമാകുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് പാണ്ഡവർക്ക് ധാമത്തിൽ പോകാം. ഇവിടെ ലീവ് എടുത്ത് വന്ന ആളിന് എന്ത് ചെയ്യേണ്ടി ഉണ്ട്, വീണ്ടും ജോലിയിൽ പ്രവേശിക്കേണ്ടതുണ്ട് അല്ലെ. ഭഗവാന്റെ ധാമത്തിൽ പോകാൻ പറ്റത്തില്ല, ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അത് കാരണം അദ്ദേഹം എന്ത് ചെയ്തു, തന്റെ പിതൃലോകത്തില് പോയി എന്നുള്ളതാണ്. ഭൗതിക ലോകത്തിലെ ദുരാത്മാക്കൾക്ക് ശിക്ഷ നൽകുന്നത് അദ്ദേഹമാണെന്നതിനാൽ യമരാജനെ മനുഷ്യർ ഭയപ്പെടുന്നു. എന്നാൽ ഭഗവത് ഭക്തർക്ക് അദ്ദേഹത്തെ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഭക്തർക്ക് അദ്ദേഹം ആത്മമിത്രമാണ്. കാരണം എന്താണ്, ധർമ്മരാജനാണ് അല്ലെ, എല്ലാം ധർമ്മം അനുസരിച്ച് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഭക്തർക്ക് ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല അല്ലെ. അതുകൊണ്ട് അദ്ദേഹം ഭക്തരുടെ ആത്മമിത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അഭക്തർക്ക് അദ്ദേഹം ഭയത്തിന്റെ മൂർത്തിഭാവമാകുന്നു. അപ്പം കാലൻ എന്ന് കേട്ടാൽ തന്നെ, യമരാജനെ നമ്മൾ കാലൻ എന്നും പറയും അല്ലെ. കാലൻ എന്ന് കേട്ടാൽ തന്നെ ഭയമാണ് അല്ലെ. കാലൻ എന്ന് പറയുന്നതിന് വേറെ ഒന്നുണ്ട്, നമ്മുടെ സമയം കഴിഞ്ഞു, കാലം കഴിഞ്ഞു, അപ്പൊ നമ്മൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകം വിട്ടു പോകുന്നു. അപ്പൊ അപ്പോഴാണ് നമ്മൾ കാലനെ സ്മരിക്കുന്നത് എന്നല്ല, കാലന്റെ ഡ്യൂട്ടി ചെയ്യാൻ എത്തുന്നത് എന്നാണ്. മണ്ഡൂക മുനി ഇവിടെ ശാപനിമിത്തം യമരാജന് ശൂദ്രനായി തരം താഴേണ്ടി വന്നുവെന്ന് നേരത്തെ പ്രസ്താവിച്ചുവല്ലോ. അങ്ങനെ വന്ന യമരാജന്റെ അവതാരമാണ് വിതുരർ. ഈ കഥ അറിയാമല്ലോ അല്ലേ. മണ്ഡൂക മുനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ. ചെറിയ കുട്ടിയായിരുന്നപ്പോ ഒരു പുല്ലിന്റെ ഇതുകൊണ്ട് ഉറുമ്പിനെ അതിൽ തുളച്ചു എന്നാണ് പറയുന്നത് അല്ലെ. അതുകൊണ്ടാണ് മാണ്ഡൂക മുനിക്ക് ജയിലിൽ ശിക്ഷ കിട്ടിയത്. രാജാവ് കള്ളന്മാരെ പിടിക്കാനായിട്ട് വന്ന രാജാവിന്റെ സൈനികർ മാണ്ഡൂക മുനിയുടെ ആശ്രമത്തിലാണ് ഈ കള്ളന്മാർ ഒളിച്ചിരുന്നത്. അപ്പൊ അവരെ പിടിച്ചപ്പോ അവരുടെ കൂടെ ആരെയും പിടിച്ചുകൊണ്ട് പോയി, മാണ്ഡൂക മുനിയെയും പിടിച്ചുകൊണ്ട് പോയി.
ജയിലിൽ അടച്ചു. അപ്പൊ അതെന്തുകൊണ്ട് എന്നെ ജയിലിൽ അടച്ചു എന്ന് ഒടുവിലും രാജാവ് ശിക്ഷിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് രാജാവ് ഇദ്ദേഹത്തെ മനസ്സിലാക്കി, ഇന്ന ആളാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ജയിലിൽ നിന്ന് പുറത്തു വിട്ടു. ക്ഷമയൊക്കെ പറഞ്ഞിട്ട് പുറത്തു വിട്ടു. പക്ഷെ അദ്ദേഹം എവിടെ പോയി? നേരെ യമരാജന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എന്നെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിച്ചത് എന്ന് ചോദിച്ചപ്പോഴാണ് യമരാജൻ പറഞ്ഞത്, കുഞ്ഞായിരുന്നപ്പോ ഒരു പുല്ലിന്റെ അറ്റം കൊണ്ട് എന്ത് ചെയ്തു, ഉറുമ്പിനെ അതിൽ കോർത്ത് വെച്ചു, അങ്ങനെ ഉറുമ്പിനെ പീഡിപ്പിച്ചു എന്നാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, നമ്മൾ അറിവില്ലാതെ തെറ്റ് ചെയ്താൽ ക്ഷമിക്കപ്പെടണം എന്ന് വിചാരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ എവിടെ തെറ്റ് ചെയ്താലും, അറിഞ്ഞോ അറിയാതെ തെറ്റ് ചെയ്താലും നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളതിനൊരു തെളിവാണ് മണ്ഡൂക മുനിയുടെ ശിക്ഷ. രാജാവ് ശിക്ഷിക്കപ്പെട്ടത്, രാജാവിനാൽ ജയിലിൽ അടയ്ക്കപ്പെട്ടത്, രാജാവിന്റെ അനുചരന്മാര് ജയിലിൽ അടയ്ക്കപ്പെട്ടത് എന്നാണ്. അപ്പൊ അത് നമുക്കൊരു പാഠമാണ്. അപ്പൊ ചെറിയ ജീവിയാണ് ഉറുമ്പ്, അതിനെ ഉപദ്രവിച്ചതിനാണ് ശിക്ഷ കിട്ടിയതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഉറുമ്പാണെങ്കിലും നമ്മൾ അതിനെ പീഡിപ്പിക്കരുത്, കൊല്ലരുത്. അതേപോലെ അറിയാതെ അറിഞ്ഞ് നമ്മൾ തെറ്റുകൾ ചെയ്യരുത്, ശിക്ഷയുണ്ടാകും എന്നാണ്. ഭക്തിയുത സേവന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ട് കാണിച്ചു തരികയും ഒരു ധർമാത്മാവിന്റെ ജീവിതം നയിക്കുകയും ചെയ്തു. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് ഉണ്ടോ? ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ട് മാതാജി. അപ്പൊ ഇവിടെ ക്ലാസ് ഉണ്ടെന്നുള്ള നടത്താൻ സമയമായി. ഹരേ കൃഷ്ണ. വാചകൽപത രൂപശ്ച കൃപാസിന്ധു വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദകി ജയ. ശ്രീ ഗുരു മഹാരാജ് की जय. गुरुधरा श्रीमद् भागवतम की जय. गौरव हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे,